അമ്മയായി വാഴുമൻ ചോറ്റാനിക്കരയംബികയേ ശ്രീദേവി സരസ്വതി കാളി പേരും കാളി ദുർഗയും നീ തന്നെ അംബികയേ എന്നും ശ്രീഹരിയോടൊത്തു വാഴും ദേവി ശ്രീ മഹാലക്ഷ്മിയും നീയേ ദേവി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അംബികയേ ശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ഭീതേർ ഭദ്രകാളി നമോസ്തുതേ. ഏറെ നാൾ കഴിഞ്ഞു പോയി ഒരമ്മയവൾ അണഞ്ഞു തൻ കിടാവിനായി കുരുന്നീളം പുൽനാമ്പറിയാൻ അവിടൊരു ശിലമേൽ കൊണ്ടുവമ്മ തൻ മൂർച്ചയുള്ളൊരായുധാഗ്രം ആ ശിലയിൽ ഉടനടി കണ്ടു മെയ്മുറിയും പോൽ ചെങ്ങിനവും ഈ കഥ കേട്ടോരാട്ടു തന്ത്രിയും ജ്യോതിഷനും നീതിയും പൊരുളറിഞ്ഞു
കവചമോദിയ ശ്രീശങ്കരൻ തന്റെ ഉള്ളിൽ മലയാള മണ്ണിലൊരു സരസ്വതി ക്ഷേത്രം ഇല്ലെന്ന ദുഃഖമുണ്ടായി. ഇതിന് പരിഹാരമറിയുവാൻ ശ്രീശങ്കരൻ പണ്ട് കുടജാദ്രിയിൽ തവം നോറ്റു. തപസ്സിനൊടുവിൽ സരസ്വതി ദേവി ശ്രീശങ്കരനു പ്രത്യക്ഷയായി വരം നൽകി. മൂകാംബിക വിട്ട് ഞാൻ വരാം നിൻ കൂടെയ കേരള മണ്ണിലേക്കായി. തിരികെ നോക്കാതെ മുമ്പിൽ പോവുക, നൂപുരത്താളം കാത്തോക്കുക. പെട്ടെന്നാ സ്വരം കേൾക്കാതെ ഉടനടി തിരികെ നോക്കി ശ്രീശങ്കരൻ. ഇനി ഞാൻ ഒരടി മുന്നോട്ട് വരികയില്ല. നിന്റെ ഭക്തർക്ക് എന്നെ കാണണമെങ്കിൽ ഇനി എന്റെ അരികിലേക്ക് വരട്ടെ. ഇതിനാലെ പോകാനായി തിരികെ നടന്നു ദേവി. ഇടനാചാര്യൻ താനും ക്ഷമ കേട്ടു ദേവിയോടായി. സങ്കടം കേട്ടോരാ ദേവിയപ്പോൾ മറുവഴിയോതി ദുരിതമായി. പുലരി വിടയൻ വാണിനാം പറയുക എവിടെയൊരാലയം. ചോട്ടാനിക്കരയിൽ അങ്ങനെ പുലരിയിൽ ഭഗവതി സരസ്വതിയായി വന്നു. വരും വിഷ്ണു ലക്ഷ്മിയാമമ്മ. പൊൻപുലരികളിൽ നാദവേദമായി വാണിയായി ഉണരുമമ്മ. ഉച്ച സൂര്യകല നെറുയിൽ അണിയുന്ന ഭദ്രകാളിയാണമ്മ. നീലമേഘമുടയാടൈ അണിയും സാന്ധ്യദുർഗയാണമ്മ. പള്ളിവാളിനാൽ രക്ഷിതൻ ശിരസ് ഛേദനം ചെയ്തൊരമ്മ. ബാധകളെയൊക്കെ ആറ്റിടുമൊരമ്മ. വില്വമംഗലം സ്വാമിയാക്ക് കൺമുന്നിലെത്തിയോരമ്മ. മഹാലക്ഷ്മി